ഒരു ആക്സിഡൻറ്റിന് ശേഷം വീണ്ടും നടക്കാൻ ശ്രമിക്കുമ്പോൾ, ഒരു മത്സരത്തിന് ഇഞ്ചറി പറ്റി വീണ്ടും മത്സരിക്കാൻ ശ്രമിക്കുമ്പോൾ, സത്യം പറഞ്ഞാൽ ഇതൊക്കെ സാധ്യമാക്കുന്ന ഫിസിയോതെറാപ്പിസ്റ്റുകളാണ്. അതെ, ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഡിഎഫ്ടി എന്ന കോഴ്സിനെ പറ്റിയും അതിൻ്റെ സാധ്യതകളെ പറ്റിയിട്ടാണ്. പാരമെഡിക്കൽ സ്ട്രീമിൽ തന്നെ കംപ്ലീറ്റ്ലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു പ്രോഗ്രാമാണ് ഡിഎഫ്ടി. അതുമാത്രമല്ല, കുറേ ആളുകളുടെ വിചാരം ഇതൊരു ആയുർവേദ കോഴ്സാണെന്നാണ്. ശരിക്കും ഇത് മോഡേൺ സയൻസിൻ്റെ ഒരു വിഭാഗമാണ്. ഇനി എന്താണ് ഫിസിയോതെറാപ്പി എന്ന് നോക്കാം. മനുഷ്യ ശരീരത്തിലെ ചലനം നഷ്ടപ്പെടുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന അസ്വസ്ഥതകളും അസുഖങ്ങളും എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് വഴി, ഹീറ്റ്, ഇലക്ട്രിസിറ്റി, എക്സസൈസ്, മെക്കാനിക്കൽ ഫോഴ്സ്, ഇതൊക്കെ വഴി നമ്മുടെ രോഗത്തെ ട്രീറ്റ് ചെയ്യുന്നതിനെയാണ് ഫിസിയോതെറാപ്പി എന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഡിഎഫ്ടി എന്ന കോഴ്സിൻ്റെ പ്രധാന ബെനിഫിറ്റ് പറയണത്, മറ്റ് കോഴ്സുകളെ പോലെ ഒരു ഡോക്ടറെ ഡിപ്പെൻഡ് ചെയ്ത് ചെയ്യേണ്ട ഒരു ജോലിയല്ല, കംപ്ലീറ്റ്ലി ഇൻഡിപെൻഡൻ്റ് ആണ്. 2-3 വർഷം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ മരുന്നോ സർജറിയോ ഒന്നും തന്നെ ഫിസിയോതെറാപ്പിയിലില്ല. ഇനി ആരൊക്കെയാണ് ഫിസിയോതെറാപ്പിസ്റ്റുകൾ എന്ന് നോക്കാം. നെക്ക് പെയിൻ, വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഞ്ചറി, സ്പോർട്സ് ഇഞ്ചറി, സ്പൈനൽ കോഡ് ഇഞ്ചറി ഒക്കെ ആയിട്ടുള്ള പേഷ്യൻസിന് ഫിസിയോതെറാപ്പി നൽകാൻ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു മെഡിക്കൽ പ്രൊഫഷണൽസിനെ വിളിക്കുന്ന പേരാണ് ഫിസിയോതെറാപ്പിസ്റ്റ്. അതുപോലെ തന്നെ അനാട്ടമി, ഫിസിയോളജി, ഫാർമക്കോളജി, ന്യൂറോളജി, ഇലക്ട്രോതെറാപ്പി എന്നീ സബ്ജക്ട്സും MBBS സ്റ്റുഡൻസിനെ പോലെ തന്നെ DPT സ്റ്റുഡൻസിനും പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി എന്ന് പറയുന്നത് അത്യാവശ്യം ഫിസിക്കൽ ഇൻവോൾവ്മെൻറ്റും അതുപോലെ തന്നെ പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ പഠിക്കുന്ന വിദ്യാർത്ഥി നല്ല രീതിയിൽ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. ഇനി കോഴ്സ് സംബന്ധമായ കാര്യങ്ങൾ നോക്കി നോക്കാം. ഇത് ഏകദേശം 4 years + 6 months കമ്പൾസറി ഇൻറ്റേൺഷിപ്പോടുകൂടി ഡ്യൂറേഷൻ വരുന്ന ഒരു പ്രോഗ്രാമാണ്. എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ +2 ബയോസയൻസ് 50% അബോവ് മാർക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ BPT ശേഷം നിങ്ങൾക്ക് MPT അതുപോലെ തന്നെ PhD കൂടി ചെയ്യാം. അതുപോലെ തന്നെ MPTയിൽ ന്യൂറോ, ഓർത്തോ, കാർഡിയോ, പീഡിയാട്രിക് എന്നീ മേഖലകളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്പെഷ്യലൈസ് കൂടി ചെയ്യാം. ഇനിയിപ്പോൾ ജോബ് സെക്ടർ നോക്കുകയാണെങ്കിൽ ക്ലിനിക്കുകൾ, ഹോസ്പിറ്റലുകൾ, അതുപോലെ റീഹാബിലിറ്റേഷൻ സെൻ്ററുകൾ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിലും വിദേശത്താണെന്നുണ്ടെങ്കിലും ഹൈ സാലറിയോട് കൂടി നിങ്ങൾക്ക് ജോലി ചെയ്യാം. അതുപോലെ തന്നെ ഒരു കോഴ്സ് സെലക്ട് ചെയ്യുന്ന പ്രാധാന്യം നമ്മളൊരു കോളേജ് സെലക്ട് ചെയ്യുമ്പോഴും കാണിക്കണം. കാരണം അംഗീകാരമില്ലാത്ത കോളേജിൽ പഠിച്ചു കഴിഞ്ഞാൽ ജോലി ലഭിക്കാൻ വളരെ പാടാണ്. ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ കോളേജിൽ ക്ലിനിക്കൽ ഫെസിലിറ്റീസോ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസോ ഉണ്ടോയെന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തണം. കാരണം ഇത് മറ്റ് കോഴ്സുകളെ പോലെയല്ല, കേരളത്തിൽ പൊതുവെ സീറ്റ് വളരെ കുറവാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിയർ ബൈ സ്റ്റേറ്റ്സ് ആയിട്ടുള്ള തമിഴ്നാട്, കർണാടകയിലൊക്കെ പോകാമെന്നുണ്ടെങ്കിൽ കുറഞ്ഞ ഫീസോടുകൂടി, പ്ലേസ്മെൻറ്റോടുകൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പഠിക്കാൻ സാധിക്കും. ഇനി കോഴ്സ് സംബന്ധമായ സംശയങ്ങളോ കോളേജ് സംബന്ധമായ സംശയമോ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കൊടുക്കുന്ന കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യുക, രേഖപ്പെടുത്തുക. അല്ലാന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക.